ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രാജാധികാരിയായ നാഥന്റെ രഹസ്യമാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്ത് ഹബീബിന്റെ മദ്ഹ് പറയാതെ എങ്ങനെയാണ് ഒരാൾക്ക് പരിപൂർണനായി മാറാൻ സാധിക്കുക? സൂഫിയാക്കൾ ആ ഹബീബിനോടുള്ള ഇഷ്കിനെ അഭേദ്യമായ പ്രണയബന്ധത്തോട് തുലനം ചെയ്തുകൊണ്ടാണ് ആവിഷ്കരിക്കുന്നത്. 19-ാം നൂറ്റാണ്ടിലെ അമീർ ഖുസ്രു എന്നറിയപ്പെടുന്ന ഇഷ്കിന്റെ ലോകത്ത് അനേകായിരം പ്രവാചകനുരാഗ വീതികൾ രചിച്ചു വെച്ച് ഇന്ന് അലഹബാദിന്റെ മണ്ണിലന്തിയുറങ്ങുന്ന മുഹമ്മദ് മുസാ ഹാഷിമി തന്റെ ഹബീബിനോടുള്ള ഇഷ്കിനെ വർണ്ണിക്കുന്നത് എത്ര മനോഹരമായിട്ടാണ്. ബർദ ജോലി മേരി യാ മുഹമ്മദ് ലോട്ട് കർ മേ ന ജാഊംഗാ ഖാലി. ബർദ ജോലി മേരി യാ മുഹമ്മദ് ലോട്ട് കർ മേ ന ജാഊംഗാ ഖാലി. ബന്ദ ദീദോ മേ ബർദൽ ആസൂ സിൽ ദിയേ मैंने दर्दों को दिल में. बंद दीदों में बरदाल आंसू सिल दिए मैंने दर्दों को दिल में. जब तलक तो बना देन बिगड़े दर से तेरे न जाए सवाले. बर्द जोली आका जी बर्द जोली हम सब की बर्द जोली नबी जी बर्द जोली मेरी सरकार मदीना लौट कर मैं न जाऊंगा खाली. बर्द जोली ഹബീബേ, ഒന്നിനും പറ്റാത്ത ഈ പാവപ്പെട്ട ഫക്കീറിന്റെ വേദന അങ്ങൊന്ന് കേട്ടാലും യാ ഹബീബല്ലാഹ്. അവിടുത്തെ പടിവാതിലിൽ വന്ന് അങ്ങയുടെ സ്നേഹത്തിനായി കെഞ്ചുന്ന, അവിടുത്തെ പരിഗണനയ്ക്കായി ആഗ്രഹിക്കുന്ന ഈയുള്ളവന്റെ ജുബ്ബയിലേക്ക് അങ്ങ് സ്നേഹം കൊണ്ട് സമ്മാനം നിറച്ചാലും പ്രവാചകരെ, അങ്ങയെപ്പോലെ സ്നേഹിച്ചവരെ തിരിച്ചു സ്നേഹിക്കാൻ മറ്റാർക്കാണ് കഴിയുക യാ ഹബീബല്ലാഹ്. പടിക്കൽ വന്നുകൊണ്ട് നേടാൻ കഴിയാത്തതെന്താണുള്ളത് പ്രവാചകരെ? ആ തിരുസന്നിധിയിൽ വന്ന ഒരാള് പോലും കാലിക്കൈയോടെ പോകേണ്ടി വന്നിട്ടില്ലല്ലോ ഹബീബേ.
നിരാശരായിട്ടില്ലല്ലോ യാ റസൂലല്ലാഹ്. മദീനയുടെ രാജാവേ, അങ്ങെന്നെയൊന്ന് സ്വീകരിച്ചാലും യാ റസൂലല്ലാഹ്. जानता है न तू क्या दिल में मेरे बिन सुने गिन रहा है न तू धड़कने. जानता है न तू क्या दिल में या रसूल अल्लाह, बिन सुने गिन रहा है न तू धड़कने. आह निकली है तो चांद तक जाएगी, तेरे तारों से मेरी बर्द जोली मेरी या मुहम्मद, लौट कर मैं न जाऊंगा खाली. കാലിയായ എന്റെ ഈ കിഴിയൊന്ന് നിറച്ചു തരൂ ഹബീബേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന ആ ഹബീബിനോടുള്ള അടങ്ങാത്ത ഇഷ്ക് സാധാരണയിൽ നിന്നും അസാധാരണയിലേക്ക് സഞ്ചരിക്കുന്നതിനുമപ്പുറം സൂഫിയാക്കളാകട്ടെ ആ തലത്തിന് അനുഭവിക്കുന്നവരും ആ അനുഭവത്തിന്റെ ലാഞ്ചനയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവരുമാണ്. അറിയില്ലേ നിങ്ങൾക്ക്, മഹാനായ ഉവൈസ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, മൻസൂർ ഹല്ലാജ് എന്നവരെ പോലെ, ജലാലുദ്ദീൻ റൂമിയെ പോലെ ഇഷ്കിന്റെ പരിത്യാഗികളുടെ ചരിത്രമെല്ലാം ഭ്രാന്തൻ എന്ന മുദ്രകുത്തി പരിഹസിച്ചപ്പോഴും അവരൊക്കെ ഹബ്ബിന് വേണ്ടി കേഴുകയാണ്. മൻസൂർ പുത്തനത്താണിയുടെ ആവിഷ്കാരത്തിലൂടെ ഹബീബേ അങ്ങാണെന്റെ മുഹബ്ബത്തെ, കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബ്ബത്തെ. ഭ്രാന്തെന്ന് ദിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബ്ബത്തെ. ഒരാൾക്ക് ഇൽമിനോടൊപ്പം തന്നെ അവനിൽ ഇഷ്കും മലിഞ്ഞു ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അവരെ പോലെ ആനന്ദത്തിന്റെ പരമോന്നതി കാണാൻ മറ്റാർക്കാണ് കഴിയുക പ്രിയപ്പെട്ടവരെ? ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹാനുഭവങ്ങൾ പറയുമ്പോൾ ഭ്രാന്തൻ എന്ന വിളി കേട്ടാൽ എന്താ? ആശിഖീങ്ങൾക്ക് ജീവൻ ആ മുത്ത് ഹബീബ് മാത്രമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചോട്ടെ എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബ്ബത്തെ. അലിമിൻ കണ്ണിലുള്ളത് ഫിഖ്ഹിൻ ഹുക്മതാണ്, ആശിഖിൻ ഖൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണ്. അലിമിൻ കണ്ണിലുള്ളത് ഫിഖ്ഹിൻ ഹുക്മതാണ്, യാ റസൂലല്ലാഹ്, ആശിഖിൻ ഖൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണ്. ഇഷ്കിന്റെ മധുലഹരിയിൽ ഇൽമതൊന്നു ചേർന്നാൽ, ഇഷ്കിന്റെ മധുലഹരിയിൽ ഇൽമതൊന്നു ചേർന്നാൽ, ഇഷ്കും ഇൽമും പരമാനന്ദ കുളിര്. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബ്ബത്തെ. ഇഷ്കുള്ള ആളുകൾ പാടിയും പറഞ്ഞും അവരുടെ വികാരത്തെ ആവിഷ്കരിച്ചു കൊണ്ടേയിരിക്കും. അത് മനസ്സിലാകാത്ത കാഴ്ചക്കാർ അവനെ ഭ്രാന്തനെന്നും
കള്ളനെന്നും വിളിച്ച് പരിഹസിച്ചേക്കാം. പക്ഷേ ഇഷ്കിനളക്കാൻ ഇഷ്കെന്ന അവസ്ഥാന്തരത്തിലൂടെയുള്ള കാഴ്ചക്കല്ലാതെ മറ്റെന്തിനാണ് സാധിക്കുക പ്രിയപ്പെട്ടവരെ? എന്നാലും എന്റെ ഹബീബേ അങ്ങാണ് എന്റെ മുഹബ്ബത്ത്. ഇഷ്കുള്ളോർ പാടിപ്പറയും ലഹരി മൂത്തതാലേ, കാണുന്നോരേറെ പറയും ഭ്രാന്ത് മൂത്തതാണേ. ഇഷ്കുള്ളോർ പാടിപ്പറയും ലഹരി മൂത്തതാലേ, കാണുന്നോരേറെ പറയും ഭ്രാന്ത് മൂത്തതാണേ. ഇഷ്കിന്റെ ആഴമളക്കാൻ അളവ് കോലതുണ്ട്. ഇഷ്കിന്റെ ആഴമളക്കാൻ അളവ് കോലതെന്ത്? ഇഷ്കിന്റെ കണ്ണാലെ നോട്ടം അതല്ലാതെ ഭ്രാന്തെന്നു നിലച്ചോട്ടെ അവർ ഭ്രാന്തനെന്നു വിളിച്ചോട്ടെ. എന്നാലും എന്റെ ഹബീബേ അങ്ങാണ് എന്റെ മുഹബ്ബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്നു വിളിച്ചോട്ടെ. എന്നാലും എന്റെ ഹബീബേ അങ്ങാണ് എന്റെ മുഹബ്ബത്ത്. എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബ്ബത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി